പാമ്പാടിയിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫ് പ്രവർത്തകർ അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. ഒരു വലിയ ഒരു റോഡ് ഷോ, എൽ ഡി എഫിന്റെ റോഡ് ഷോ അവിടേക്ക് വരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ ജേക്സി തോമസിനെ കാണാം. പാമ്പാടിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയാണ് എന്ന് കരുതുന്നു. അവസാന നിമിഷവും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് ജേക്സി തോമസ്. അദ്ദേഹത്തിന്റെ ഒരു രീതി ഇതുതന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ദിവസം മുതൽ, പ്രചാരണം തുടങ്ങിയ ദിവസം മുതൽ വോട്ടർമാരെ നേരിൽ കാണുക. ചാണ്ടിയൊമ്പനും അങ്ങനെ തന്നെ. ഇന്ന് രാവിലെയും ചാണ്ടിയൊമ്പന്റെ വോട്ട് തേടൽ, വോട്ട് തേടൽ എന്ന് പറയുന്നത് അതൊരു ഓട്ടമാണ്, വോട്ട് തേടൽ, ഓടിയുള്ള വോട്ട് തേടലാണ്. ഒപ്പം എത്താൻ അണികളും ഒക്കെ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണാം. അങ്ങനെ ഓടി ഓടി വോട്ട് തേടി ചാണ്ടിയൊമ്പൻ നേരത്തെ പാമ്പാഴിയിൽ എത്തിയിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് വീണ്ടും അദ്ദേഹത്തിന്റെ ഓട്ടം തുടരുകയാണ്. ഈ കലാശക്കൊട്ടിന് നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്കത് ആ ദൃശ്യങ്ങളിൽ കാണാം. പ്രധാനപ്പെട്ട നേതാക്കൾ ഒക്കെ ഉണ്ട് അവിടെ. ശശി തരൂർ എം പി അവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ ഒരു റോഡ് ഷോ സംഘടിപ്പിച്ചിരുന്നു. ആ റോഡ് ഷോ കഴിഞ്ഞ് അദ്ദേഹവും പാമ്പാടിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാമ്പാടിയുടെ ആകാശ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങൾ മാത്രമേ ഉള്ളൂ. ചാണ്ടിയൊമ്പൻ വീണ്ടും പ്രവർത്തകർക്കൊപ്പം, നേതാക്കൾക്കൊപ്പം വീണ്ടും അവിടെ എത്തിയിട്ടുണ്ട്. ആഘോഷത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹവും അവിടെ എത്തിയിട്ടുണ്ട്. ജേക്സി തോമസിനെ കണ്ടു. ചാണ്ടിയൊമ്പൻ അവിടേക്ക് എത്തുന്നുണ്ട്. ശശി തരൂർ എം പി അദ്ദേഹത്തോടൊപ്പമാണ് ചാണ്ടിയൊമ്പൻ ഉള്ളത്. ആ റോഡ് ഷോയുടെ ഭാഗമായി അവിടെ എത്തിയതാണ്. കെ പി സി സി അധ്യക്ഷനുണ്ട് അവിടെ. അങ്ങനെ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃനിരയിലെ ഒട്ടുമിക്ക നേതാക്കളും ഇതിനോടകം അവിടേക്ക് എത്തിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ ഈ നേതാക്കൾ അവിടെ വീണ്ടും എത്തുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും അല്പസമയത്തിനകം അവിടേക്ക് എത്തുന്നുണ്ട്. റോഡ് ഷോ ഇങ്ങനെ കടന്നു വരുന്നതേ ഉള്ളൂ. പ്രവർത്തകർ അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. എൽ ഡി എഫിന്റെ പ്രവർത്തകരെയും കാണാം. താളമേളങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, മുദ്രാവാക്യം വിളികൾ മാത്രമേ കേൾക്കുന്നുള്ളൂ പാമ്പാടിയിൽ ഇപ്പോൾ. പാമ്പാടി എന്ന ചെറുപട്ടണം അതിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ, ജനനിബിഡമായ ഒരു വൈകുന്നേരത്തെ സാക്ഷിയാവുകയാണ്, അതിന് സാക്ഷിയാവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം സജീവമായി രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായി എന്നതിൻ്റെ കൂടി തെളിവാണ് ഈ വലിയ ആൾക്കൂട്ടം. നേതാക്കളൊക്കെ അതിൻ്റെ തെളിവായി നമുക്ക്, അല്ലെങ്കിൽ ഈ സംസ്ഥാന തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന മുതിർന്ന ഉടൻ നേതാക്കളും അവിടേക്ക് എത്തിയത് ഈ ഈ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ തെളിവായി കൂടി നമുക്ക് വിശേഷിപ്പിക്കാം. ഇപ്പോഴും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുക എന്നതാണ് ഈ സ്ഥാനാർത്ഥികളുടെയൊക്കെ ദൗത്യം. അവരതിനുവേണ്ടിയാണ് ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുന്നത്. നേരിട്ട് വോട്ടഭ്യർത്ഥിക്കുക, വീടുകളിൽ പോവുക, മുഖാമുഖം വോട്ട് ചോദിക്കുക, അവരുമായി സംസാരിക്കുക, അതാണ് ഏറ്റവും ഫലപ്രദമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി എന്നത് കേരളത്തിൽ പരക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആളും ആരവും എന്നതൊക്കെ എന്നതിനേക്കാൾ ഉപരി ആളുകളോട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുക, അവരെ നേരിൽ കാണുക, അവരുമായി സംസാരിക്കുക, ഇതാണ് വോട്ട് എത്തിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ വഴി. അത് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ നേതാക്കൾ. സജോ ദേവസ്യ ചേരുന്നു. സജോ, എൽ ഡി എഫിൻ്റെ പ്രചാരണ ജാഥ, റോഡ് ഷോ, അത് പാപ്പാടിയിൽ എത്തിയോ? വിജയകുമാർ പാമ്പാടിയിൽ എത്തിയിട്ടില്ല. നിലവിൽ അകലക്കുന്നം പഞ്ചായത്തിലാണ്. അകലക്കുന്നം പഞ്ചായത്ത് വഴി റോഡ് ഷോ കുറച്ചുകൂടി വേഗത്തിൽ യാത്ര ചെയ്യാവുന്നതാണ് കേട്ടോ. മുക്കാലാകുന്നു. അത് സ്ഥാനാർത്ഥി പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് അങ്ങോട്ടേക്ക് വേഗത്തിൽ പോകേണ്ടതാണ്, അതുകൊണ്ട് കുറച്ച് തിരക്ക് കുറച്ച് പോകാം എന്നാണ് എനിക്ക് പറയുന്നത്. ഇവിടെ വന്നപ്പോൾ ഈ അകലക്കുന്നത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് വിജയകുമാർ. ഈ അകലക്കുന്നം പഞ്ചായത്ത് എന്നത് പാലയോട് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ കേരള കോൺഗ്രസ് എമ്മിന് വലിയ സ്വാധീനമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മുകാർ പിണങ്ങിയിരുന്നു. എത്രത്തോളം വോട്ട് അവർക്ക് ഇപ്പോൾ ഉണ്ട് അവരുടെ പെട്ടിയിൽ എന്നതൊക്കെ ഒരു തർക്ക വിഷയമാണ്. ആ വോട്ടൊക്കെ ആർക്ക് അനുകൂലമായി പോൾ ചെയ്യും, അതും ഈ ഭൂരിപക്ഷത്തെയും ജയപരാജയങ്ങളെയും ഒക്കെ നിർണ്ണയിക്കാൻ പോകുന്ന ഒരു ഘടകമായി മാറും എന്നൊരു നിരീക്ഷണവും ഉണ്ട്. അത് ഈ അകലക്കുന്നം പഞ്ചായത്തിൽ ഈ എൽ ഡി എഫിൻ്റെ റോഡ് ഷോയുടെ ഭാഗമായി എത്തിയപ്പോൾ സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. അങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. നേരത്തെ നമ്മൾ മണർകാടിൻ്റെ കാര്യം സൂചിപ്പിച്ചു. മണർകാട് എങ്ങനെയാണ് മണർകാടിൻ്റെ ഒരു പ്രാദേശിക പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനുള്ള സാധ്യത, നിരീക്ഷകരൊക്കെ പറയുന്നത് പോലെ മണർകാട് പള്ളി സഭാതർക്കം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ അകലക്കുന്നം പഞ്ചായത്ത് തൊട്ടടുത്താണ്, പാലയിലെ പാല മണ്ഡലത്തിൻ്റെ അതിർത്തിയാണ് അകലക്കുന്നം പഞ്ചായത്ത്. അവിടെ പ്രേക്ഷകൻ ചോദിക്കുന്നത് റോഡിൽ നിറയെ കുഴികളായതുകൊണ്ടാണോ ജേക്സി തോമസിന്റെ യാത്ര വൈകുന്നത് എന്നാണ്. അപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞേക്ക്. വിജയകുമാർ, ഈ മണ്ഡലത്തിൽ കുറേയധികം റോഡുകൾ, ഇട റോഡുകൾ തകർച്ചയിലാണ്. പക്ഷെ അതിൽ എൽ ഡി എഫിന്റെ വാദം
53 വർഷമായി എംഎൽഎ ആയിരുന്ന ഉമ്മൻ ചാണ്ടി സ്വന്തം മണ്ഡലത്തിലെ റോഡുകൾ നന്നാക്കുന്നതിൽ യാതൊരു താൽപര്യവും എടുത്തില്ല. ഇടത് സർക്കാർ വന്നതിനു ശേഷം കിഫ്ബി ഉപയോഗിച്ചൊക്കെ നന്നാക്കി. ഉമ്മൻ ചാണ്ടി പഠിച്ച സ്കൂള് കിഫ്ബി പദ്ധതി വഴിയാണ് നന്നാക്കിയത്. അത് ഉമ്മൻ ചാണ്ടി പഠിച്ച പുതുപ്പള്ളിയിലെ സ്കൂളാണ്, സെന്റ് ജോർജ് സ്കൂൾ. അത് ഗവൺമെന്റ് സ്കൂളാണ്. ആ സെന്റ് ജോർജ് സ്കൂളും കിഫ്ബി വഴിയാണ് നന്നാക്കിയത്. അതൊക്കെ എൽഡിഎഫ് വന്നതിനു ശേഷം ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തു. പഞ്ചായത്തൊക്കെ ഇപ്പോഴാണ് കിട്ടിയത് എന്നാണ് അവരുടെ വാദം. ഏതായാലും റോഡിൽ കുറച്ച് കുഴിയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കടന്നു വരുന്ന വാദം കുറച്ചുകൂടി നല്ലതാണ്. ഇള റോഡുകളുടെ കാര്യത്തിലാണ് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത്. അതിന് അങ്ങനെയൊരു മറുപടി എൽഡിഎഫിനുണ്ട്. പക്ഷെ അതേസമയം തിരിച്ച് യുഡിഎഫ് പറയുന്നത് കേരളം നമ്പർ വൺ ആണെന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ അതിൽ പുതുപ്പള്ളിക്ക് മാത്രം എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട് എന്ന മറുവാദം യുഡിഎഫുകാരും പറയുന്നുണ്ട്. അതങ്ങനെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ അക്കാര്യത്തിലുണ്ട്. ഏതായാലും ഈ മുന്നണികളുടെ കണക്കൂട്ടലുകളുടെ കാര്യത്തിൽ ഇപ്പോൾ അകൽക്കുന്നും കൂരപ്പുഴയൊക്കെയാണ്. അകൽക്കുന്നും കൂരപ്പുഴയൊക്കെ പരമ്പരാഗതമായി പഴയ യുഡിഎഫ് കോട്ടകളായിരുന്നു. പക്ഷേ അതൊക്കെ പിന്നീട് എൽഡിഎഫ് പറയുന്നത് അതൊക്കെ പഞ്ചായത്ത് തലത്തിൽ ഞങ്ങൾ അതൊക്കെ വലിയ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ആ പഞ്ചായത്തൊക്കെ ഭരണം പിടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടൊരു മാറ്റം അസാധ്യമല്ല. ഇത്തവണ മറ്റൊരു കാര്യം കൂടി, ഈ സന്ദർഭത്തിൽ ഈ സഹതാപ തരംഗത്തിൻ്റെ കാര്യം യുഡിഎഫുകാർ ആവർത്തിച്ച് സൂചിപ്പിക്കുമ്പോൾ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണമുണ്ട്. സഹതാപം ഇവിടെയും ഉണ്ട്, ജയിക്കിൻ്റെ കാര്യത്തിലും സഹതാപം വർക്ക് ചെയ്യും. 3 തവണയായി അദ്ദേഹം ആ ചെറുപ്പക്കാരൻ മത്സരിക്കുന്നു. ഇത്തവണ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുത്തേക്കാം. അതുകൊണ്ട് 3ാം തവണയാണ്, 2 തവണ തോറ്റു. അതുകൊണ്ട് ഒരു അവസരം ഇത്തവണ കൊടുക്കണം. അദ്ദേഹം നന്നായി വർക്ക് ചെയ്തു വരുന്ന ചെറുപ്പക്കാരനാണെന്നുള്ള സഹതാപം ജയിക്കിൻ്റെ കാര്യത്തിൽ വർക്ക് ചെയ്യുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അങ്ങനെ പ്രതീക്ഷകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ വെട്ടി പൊട്ടിക്കുന്നതുവരെ പലതരം പ്രതീക്ഷകൾ എല്ലാ രാഷ്ട്രീയ അനുഭാവികൾക്കും നിഷ്പക്ഷ നിരീക്ഷകർക്കും ഒക്കെ ഉണ്ടാകുമല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ കൗതുകകരമായ ഒരുപാട് കാര്യങ്ങൾ പുതുപ്പള്ളിയുടെ കാര്യത്തിലുണ്ട്. അതിൽ ഈ ഇപ്പോൾ നടക്കുന്ന ഈ റോഡ് ഷോ അടക്കം, കാരണം പുതുപ്പള്ളിയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു റോഡ് ഷോ ഇതിന് മുൻപ് നടന്നിട്ടില്ല. ഉമ്മൻചാണ്ടി ആയിരുന്ന കാലത്ത് യഥാർത്ഥത്തിൽ യുഡിഎഫുകാരൊക്കെ പറഞ്ഞു ഇവിടെ ഇത്രയും കുടുംബസംഗമം എന്തിനാണ് നടത്തുന്നത് എന്നാണ് യുഡിഎഫ് പ്രവർത്തകർ ചോദിച്ചത്. ഉമ്മൻചാണ്ടി സാറായിരുന്നപ്പോൾ ആകെ 4 കൺവെൻഷൻ വയ്ക്കും, അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ വേറെ ഒന്നുമില്ല. ജയിക്കാണ് പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ തവണ ജയിക്ക് തന്നെയാണ് യുഡിഎഫ് തന്നെയാണ് കുറച്ചുകൂടി മികച്ച ക്യാമ്പയിനൊക്കെ നടത്തിയത്. പക്ഷേ ഇത്തവണ ഈ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പയിനാണ്. അതിൻ്റെ ആവേശം മുഴുവൻ ഈ എൽഡിഎഫിൻ്റെ പ്രചാരണ ഘട്ടങ്ങളിൽ ഉടനീളം, അതായത് മുൻപില്ലാത്ത വിധം ഒരു പ്രതീക്ഷ, ഒരു ആത്മവിശ്വാസം എൽഡിഎഫ് ക്യാമ്പയിന് വല്ലാതെ കടന്നു വന്നിട്ടുണ്ട്. എന്തായാലും എൽഡിഎഫിന്റെ പ്രചാരണ ജാഥയ്ക്കൊപ്പം വേഗം പാമ്പാടിയിലേക്ക് എത്തുക. പാമ്പാടി ഇപ്പോൾ തന്നെ നിറഞ്ഞു കവിഞ്ഞു. പാമ്പാടിയിലെ ഒരു ആരവം വേണമെങ്കിൽ സജോയ്ക്ക് കൂടി ഇപ്പോൾ കേൾക്കാം. അവിടെ യുഡിഎഫ് പ്രവർത്തകരുടെ ഒരു വലിയ ആരവം. അങ്ങനെ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും രാഷ്ട്രീയ ആരവങ്ങൾ കൊണ്ട് പാമ്പാടി പ്രകമ്പനം കൊള്ളുകയാണ് ഈ വൈകുന്നേരം. അവിടേക്ക് പ്രവർത്തകരുടെ ഒഴുക്കാണ്, ആയിരക്കണക്കിനല്ല 10,000-ക്കണക്കിന് പ്രവർത്തകരാണ് മുന്നണികൾക്ക് വേണ്ടി അവിടെ ഈ പരസ്യപ്രചാരണം അവസാനിക്കുന്ന മണിക്കൂർ ഏതാണ്ട് ഒരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് മാറ്റാൻ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ പ്രകമ്പനം സൃഷ്ടിക്കുന്ന ഒരു പാമ്പാടി, ഒരുപക്ഷെ പാമ്പാടിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിച്ചത് ഇതാദ്യമായിരിക്കും. മുൻകാലങ്ങളിലേതുപോലെ അല്ല, ഉമ്മൻചാണ്ടി ഇല്ലാത്ത പാമ്പാടി അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഇല്ലാത്ത പുതുപ്പള്ളിയിൽ വലിയ പോരാട്ടം നടക്കുന്നുണ്ട് എന്ന പ്രതീതി അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അതിൻ്റെ സൂചന തന്നെയാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ, ഈ കാണുന്ന, ഈ കേൾക്കുന്ന ആരവം, ഈ കാണുന്ന ആൾക്കൂട്ടം, അത് ആ സൂചനയാണ്. ഇതാ പാമ്പാടിയുടെ ആകാശ ദൃശ്യം നോക്കൂ. അവിടെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു എൽഡിഎഫ് യുഡിഎഫ് ബിജെപി പ്രവർത്തകരുടെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചാരണം. അതിൻ്റെ വേദിയായി പാമ്പാടി മാറുകയാണ്. നേരത്തെ പാമ്പാടിയിൽ കോൺഗ്രസിൻ്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്നു, അവിടേക്ക് മുഴുവൻ പ്രവർത്തകരും എത്തിയിരുന്നു. ഇപ്പോഴിതാ അപ്പുറത്ത് എൽഡിഎഫിന്റെ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അവർ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. അതിനപ്പുറത്ത് ബിജെപിയുടെ എൻഡിഎയുടെ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അവരും ആരവം മുഴക്കും.